ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്മുസ്ചക്കിസ് വേൾഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു കേക്ക് ബ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു, സ്പാനിഷ് ഡിലൈറ്റിനായിരുന്നു. അപ്പം ഞാൻ ഞങ്ങൾ ആദ്യം തന്നെ തലേദിവസം തന്നെ സ്പഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഓവൻ സെറ്റപ്പിലാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്, അല്ലാതെ ഓവനിലൊന്നുമല്ല. നമുക്ക് കേക്കിന് ഓർഡർ കിട്ടുമ്പോൾ നമ്മൾ തലേദിവസം തന്നെ സ്പഞ്ചൊക്കെ റെഡിയാക്കി വെക്കും. ഒരു ഉച്ചയാകുമ്പോൾ ഞങ്ങൾ കേക്കിൻ്റെ പണിയെല്ലാം തുടങ്ങും. അത് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പോഴാണ് ബാക്കി നമ്മൾ ഐസിങ്ങും അതൊക്കെ ചെയ്യാൻ തുടങ്ങാറ്. കൂടുതലും ഞങ്ങൾ കേക്ക് ഡെലിവറി ചെയ്യേണ്ട തലേ ദിവസം തന്നെ എല്ലാ പണികളും ഡെക്കറേഷൻ എല്ലാം തീർത്ത് വെക്കും. ചില സമയത്ത് രാത്രി ഭയങ്കരമായിട്ട് ലേറ്റായി പോകും. നമ്മൾ ഈ കേക്കിൻ്റെ പണിയൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഞങ്ങൾ ചില സമയത്ത് രാവിലത്തേക്ക് നമ്മൾ കേക്കിൻ്റെ ഡെക്കറേഷൻ മാത്രം മാറ്റി വയ്ക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം ഞങ്ങൾ ആ ഒരു ദിവസം തന്നെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് വെക്കാറുണ്ട്. ഇന്ന് പിന്നെ നമുക്ക് സ്പാനിഷ് ഡിലൈറ്റിനും വൈറ്റ് ഫോറസ്റ്റിനുമാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ സ്പഞ്ചും സ്പാനിഷ് ഡിലൈറ്റിൻ്റെ സ്പഞ്ചും റെഡിയാക്കി വെക്കുകയാണ്. നമുക്കിതൊരു 3 പ്രാവശ്യം നന്നായിട്ടൊന്ന് സീവ് ചെയ്തെടുക്കാം, നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുട്ടയാണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു മുട്ട വെച്ച് ആദ്യം ഒരു മുട്ട ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അടുത്ത മുട്ട, അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് 4 മുട്ടയാണ് ടോട്ടൽ ഞാൻ എടുക്കുന്നത് ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വൈറ്റ് ഫോറസ്റ്റിനാട്ടോ ഞാനിപ്പോൾ 4 മുട്ട എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി ബീറ്റായി വരുന്ന സമയത്ത് നമുക്ക് അടുത്ത മുട്ട ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഇതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വാനില സ്പഞ്ച് അല്ല ഉണ്ടാക്കുന്നത്, അപ്പം വാനില എസൻസ് ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് അധികം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നല്ല സ്റ്റിഫായിട്ട് വരണം. ഇനി ഇതിലോട്ട് നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് കുറച്ച് വെച്ചാൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് വൈറ്റ് കളറായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ചേർത്ത് കൊടുക്കാം. കാരണം പലർക്കും മധുരം, ചിലവർക്ക് നല്ല മധുരമുള്ള കേക്കായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഒരു മീഡിയം മധുരം. അപ്പം അതൊക്കെ അനുസരിച്ച് പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഒന്നാകെ ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ച് വെച്ച് ഇട്ടിട്ട് ഞാനിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ടൊരു 1/2 കപ്പ് ഇളം ചൂടുള്ള പാല്, നല്ല ചൂട് വേണ്ട, ഒരു ഇളം ചൂട് മതി. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓയിൽ ചേർത്തിട്ട് അധികം ബീറ്റ് ചെയ്യരുത് കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി, ലോ സ്പീഡിലിട്ടിട്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ സീവ് ചെയ്ത് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ച് വെച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു വിസ്ക് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീറ്റർ ഉപയോഗിച്ചിട്ട് ഒരു ലോ സ്പീഡിൽ 1-ൽ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ വിസ്ക് ഇല്ലെങ്കിൽ സ്പാച്ചുല വെച്ചിട്ടായാലും മതി. ഞാനിത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാട്ടോ ചെയ്യുന്നത്. മിക്സ് ചെയ്യുന്ന സമയത്ത് ലംസ് ഒന്നും ഉണ്ടാവാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ, അതൊന്ന് ശ്രദ്ധിക്കണം. ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ടിന്നിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിന് മുൻപേ തന്നെ കേക്ക് ടിൻ ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കണം. ഞാനിവിടെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 7 ഇഞ്ചിൻ്റെ കേക്ക് പാൻ ആണ്. അതിലോട്ട് ഞാൻ ഓയിൽ ഇത്തിരി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡിലും ബട്ടർ പേപ്പർ വെക്കാം. ഞാനിപ്പോൾ സൈഡിൽ വെച്ചിട്ടില്ല.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസ് ഒക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ അതൊക്കെ പൊയ്ക്കോളും. അപ്പോൾ ഇത് ഞാനൊരു 30 പ്രാവശ്യമെങ്കിലും ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതാവുമ്പോൾ നമ്മുടെ കേക്കിൻ്റെ സ്പോഞ്ച് ഇല്ല, അടുത്തടുത്തായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ 30 പ്രാവശ്യം ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു കേക്ക് ഓവനിലല്ല ഉണ്ടാക്കുന്നത്, ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഒരു പാത്രം കേക്ക് ഉണ്ടാക്കുന്നതിന് മുൻപ് 10 മിനിറ്റ് ഒന്ന് റീഹീറ്റ് ചെയ്യണം. നമ്മുടെ കേക്കായി വരുന്ന ആ സമയം കൊണ്ട് നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. ഈ കേക്ക് ടിന് കാണുന്നത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയില്ല സ്പാനിഷ് ഡിലൈറ്റിൻ്റെ സ്പഞ്ച്, അതിൻ്റെ കേക്ക് ടിന്നാണ്. ആദ്യത്തെ കേക്കിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 30 മിനിറ്റ്സ് ആകുമ്പോഴേക്കും കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു കേക്ക് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് കാത്തു നിൽക്കാം. ഇപ്പോൾ തന്നെ സൈഡിൽ നിന്നൊക്കെ കേക്ക് നല്ലവണ്ണം വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു കേക്ക് പാനിന് നന്നായിട്ട് സൈഡൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് തണഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഞാനിത് ഈ കേക്ക് ഇതൊന്ന് ഡീമോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ ആ മുകളിലത്തെ ബട്ടർ പേപ്പർ ഒന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കേക്കിൻ്റെ ബേക്കിംഗ് ടൈം 30 മിനിറ്റ്സ് ആണ് കേട്ടോ. നമ്മുടെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് സൈഡൊക്കെ. ഇപ്പം നമ്മുടെ വൈറ്റ് ഫോറസ്റ്റിനുള്ള സ്പഞ്ചും പിന്നെ സ്പാനിഷ് ഡിലൈറ്റിനുള്ള സ്പഞ്ചും റെഡി ആയല്ലോ. ഇനി നമുക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. അതിന് മുൻപ് ഞാനിപ്പോൾ ഒരു കേക്ക് ആകുന്ന ആ ഒരു ടൈമിങ്ങിൽ പാത്രമൊക്കെ കഴുകി വെച്ചതിന് ശേഷം നമ്മുടെ ക്രീം ബീറ്റിയുള്ള പാത്രം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീറ്ററിൻ്റെ ബ്ലേഡും ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒരു അരമണിക്കൂറിൽ ഇങ്ങനെ ഫ്രീസറിൽ വെക്കണം, ക്രീം ബീറ്റ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ്. പിന്നെ നിങ്ങൾ ഫ്രീസറിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം ആ പാത്രത്തിൽ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് വേണം ഫ്രീസറിൽ വെക്കാൻ, അല്ലെങ്കിൽ അതെല്ലാം കൂടി ഐസ് പോലെ കട്ടിയായിട്ട്. പിന്നെ നമ്മൾ ക്രീം ബീറ്റ് ചെയ്യാൻ നേരത്ത് ക്രീം അതിലോട്ട് ഒഴിച്ച് ബീറ്റ് ചെയ്യുമ്പോൾ അത് ക്രീമിൻ്റെ കൂടെയായിട്ട് ക്രീമെല്ലാം ലൂസായി പോവും. അതൊന്ന് ശ്രദ്ധിക്കുക. ഞങ്ങൾ ആദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് സ്പാനിഷ് ഡിലൈറ്റാണ്. ഐസിംഗ് ഒക്കെ ചെയ്ത് ഡെക്കറേഷനൊക്കെ ഫുൾ കംപ്ലീറ്റ് ആക്കി വെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് കാരണം ഇത് രാവിലെ ഡെലിവർ ചെയ്യേണ്ട ഒരു കേക്കാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഫസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സമയം ഒരു 8 മണി ആയിട്ടുണ്ടാവും. ഇനി ഞങ്ങൾ ക്രീം ബീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രീസറിൽ വെച്ച പാത്രം നമുക്ക് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വേഗം ക്രീം ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. നമ്മുടെ ക്രീമൊക്കെ നല്ല സ്റ്റിഫായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സ്പാനിഷ് ഡിലൈറ്റ് അല്ലേ, അപ്പം നമ്മുടെ കാരമൽ സോസ് ഒഴിച്ചു കൊടുക്കണം. ഇതിലോട്ട് ഞാൻ കുറച്ച് കാരമൽ സോസ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞാൻ ഈ ഒരു ക്രീമിലോട്ട് ബൂസ്റ്റും കാപ്പിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റ് ഐസ്ക്രീമിൻ്റെ ടേസ്റ്റാണ് ഈ ഒരു ക്രീമിന്. പിന്നെ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് കാഷ്നട്ട്സും ബദാമും ഒക്കെയാണ്. വേണമെന്നുണ്ടെങ്കിൽ ചോക്കോ ചിപ്സൊക്കെ കൊടുക്കാം. ഇത് ഞാൻ 100 ഗ്രാമിൻ്റെ ഒരു പാക്ക് കാഷ്നട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. ക്രഷ്ഡ് ആയിട്ടുള്ള കാഷ്നട്ടാണ്. പിന്നെ ഇത് ബദാമാണ്. ഇത് ഞാൻ കുറച്ച് ബദാമും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിൽ ഫില്ലിങ്ങിൽ പിസ്ത അങ്ങനെ നട്ട്സൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ പിസ്ത ഗ്രീൻ ഇതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊരു 50 ഗ്രാമാണ്. ഇതിന് വില വരുന്നത് 135 രൂപയാണ് കേട്ടോ. ഈ ഒരു 50 ഗ്രാം പിസ്തയ്ക്ക് വില വരുന്നത് 135. കാഷ്നട്ടും ബദാമും കൂടി ഞാൻ ഒരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതൊരു ചീന ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അതൊന്ന് ജസ്റ്റ് ചൂടാകുമ്പോഴേക്കും അമ്മൂട്ടി ഇവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് ബട്ടർ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാരമലൈസ്ഡ് നട്ട്സൊക്കെ ആയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് എളുപ്പമെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ബട്ടർ ഗ്രീസ് ചെയ്യുന്നത്. ബട്ടർ പേപ്പറിലും വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ ബട്ടർ പേപ്പറിൽ ചെയ്യുമ്പം എനിക്ക് അത് പെട്ടെന്ന് അങ്ങ് അടർത്തി എടുക്കാൻ കഴിയാറില്ല, അതിലങ്ങ് ഒട്ടി പിടിച്ചെടുക്കും. അപ്പോൾ ഞാൻ അതിന് ശേഷം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. സ്റ്റീൽ പ്ലേറ്റിൽ കുറച്ച് ബട്ടർ ഗ്രീസ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് വെക്കാറ്. ഞാനിതാ ഇവിടെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തോട്ടും ബട്ടറാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതൊക്കെ റോസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് പഞ്ചസാര ഒന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം.
അപ്പം ഇതാ ഞാനിത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് ബദാമൊക്കെ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി നമുക്ക് എളുപ്പത്തിൽ ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ബദാമൊക്കെ. ഇനി നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റ് കേക്ക് ഞാനൊന്ന് സെറ്റ് ചെയ്തെടുക്കാണ്. അപ്പം കുറച്ച് നട്ട്സും ചോക്കോ ചിപ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്രീമൊക്കെ ആക്കി കൊടുത്ത് ഷുഗർ സിറപ്പൊക്കെ ആയിട്ട് വെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടോപ്പ് ലെയറും വെച്ച് കൊടുക്കാം. നന്നായിട്ട് കേക്കിൽ ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കുക. എന്നാലേ നമ്മുടെ കേക്ക് നല്ല ജ്യൂസി ആയിട്ട് നല്ല സോഫ്റ്റി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഷുഗർ സിറപ്പ് നിങ്ങൾ നന്നായിട്ട് ആക്കി കൊടുക്കുക. ചേച്ചി ജ്യൂസി എന്നൊന്നും പറയണ്ട, പിന്നെന്താ ഞാൻ പറയുക, സോഫ്റ്റ് എന്ന് പറഞ്ഞു. ഞാനിതാ ലാസ്റ്റത്തെ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലിലോട്ട് മിൽക്ക് മെയ്ഡ് ഇട്ടിട്ട് അതിലോട്ട് കുറച്ച് ബൂസ്റ്റ് ഇട്ടിട്ടും നിങ്ങൾക്ക് കേക്ക് വെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ ഷുഗർ സിറപ്പ് സാധാ നമ്മുടെ ഉണ്ടാക്കുന്ന ഷുഗർ സിറപ്പ് വെച്ചിട്ടാണ് ഞാനിവിടെ വെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു വെറ്റ് ചെയ്യുന്ന ഈ ഒരു ബ്രഷിനേക്കാളും പ്രിഫർ ചെയ്യുന്നത് നമ്മൾ സ്പൂണിന് കൊണ്ട് വെച്ചിട്ട് ഈ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബ്രഷിനെ കൊണ്ട് ചെയ്യുമ്പം അത്ര അങ്ങ് നമ്മുടെ കേക്കിലോട്ട് ഷുഗർ സിറപ്പ് ഇറങ്ങി ചെല്ലില്ല ഉള്ളിലോട്ടൊന്നും. അപ്പോൾ നമ്മുടെ കേക്ക് ഹാർഡായി പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് സ്പൂണിനെ കൊണ്ട് നമ്മൾ വെച്ച് വെറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ഷുഗർ സിറപ്പ് ഇറങ്ങി ചെല്ലും. അപ്പോൾ നല്ല സോഫ്റ്റ് കേക്ക് ജ്യൂസി കേക്ക് ആയിരിക്കും നമുക്ക് കിട്ടുക. അതാ ഞാനിവിടെ ഐസിങ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഞാനിതിങ്ങനെ ക്രംബ് കോട്ട് ചെയ്ത് പിന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ച് എന്നിട്ടല്ല ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ ഫുള്ളായിട്ട് അങ്ങോട്ട് ഫൈനൽ കോട്ട് ചെയ്ത് വെക്കുകയാണ്. ഐസിങ് ചക്കിമോളാട്ട് ചെയ്യുക, കാരണം എനിക്ക് ഐസിങ്ങിൽ അത്ര ഒരു പിടുത്തമില്ല. ഞാൻ ഐസിങ് ചെയ്താൽ ചിലപ്പം ഈ ഒരു കേക്കിൻ്റെ ഈ ഷേപ്പൊന്നും ഇല്ലാതെ ചിലപ്പം കൊളായിപ്പോവും. അതുകൊണ്ട് ഞാൻ ക്രീം ബീറ്റ് ചെയ്ത് കൊടുക്കും, നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കും, സീവ് ചെയ്ത് കൊടുക്കും. ഇതൊക്കെയാണ് എൻ്റെ പണികൾ. ചക്കിമോളാണ് ഐസിങ് ചെയ്യാറ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവിടെ ആ ഒരു കേക്കിൻ്റെ ക്രംസ് കാണുന്നതെന്നൊക്കെ പറയുമ്പോൾ ചക്കിമോൾ പറയാറുണ്ട് എന്നാൽ അമ്മുട്ടിക്ക് ചെയ്തൂടെ. അത് എനിക്ക് ചെയ്യാൻ അത്ര ഒരു അറിയില്ല, എനിക്ക് ഈ കേക്കിൻ്റെ ഐസിങ് ഒന്നും എനിക്ക് അത്ര അറിയില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചക്കിമോളോട് ഐസിങ് ചെയ്തോളാം. ഞങ്ങൾക്ക് എപ്പം കേക്കിന് ഓർഡർ കിട്ടുന്നോ അപ്പോഴൊക്കെ ചക്കിമോളാണ് ഐസിങ് ചെയ്യാറ്. ഈ ഒരു ഐസിങ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് വരുമ്പോഴായിരിക്കും വേറെ എവിടെയും കാണാം. അപ്പോൾ അമ്മൂട്ടി പറയും അത് അവിടെ ഒരു കേക്കിൻ്റെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ശരിയാക്കുമ്പോഴായിരിക്കും മുകളിലത്തെ ഭാഗം കേടാവും. അപ്പോൾ മുകളിലത്തെ ഭാഗം ശരിയാക്കുമ്പോൾ സൈഡ് കേടാവും. അങ്ങനെ നമ്മളിത് ചെയ്ത് നമുക്ക് തന്നെ വട്ടായി പോകും. എനിക്ക് അങ്ങനെ എപ്പോഴും വട്ടാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ സ്ക്രേപ്പർ എടുത്തിട്ട് സ്ക്രേപ്പ് ചെയ്യുമ്പോൾ ഞാൻ അങ്ങോട്ട് ഫുൾ ക്രീമും വടിച്ചെടുക്കും. അങ്ങനെ കേക്ക് കാണാനും തുടങ്ങും. ചക്കിമോളടുത്ത് സ്ക്രേപ്പർ കിട്ടിയാലൊരു കുഴപ്പം. ചക്കിമോൾ ആദ്യം ആ ക്രംസൊക്കെ കാണുന്ന സ്ഥലത്ത് ക്രീമാക്കും. അതിനുശേഷം ഈ സ്ക്രാപ്പ് ചെയ്യുമ്പോൾ ഇട്ട ക്രീമും പിന്നെയും അങ്ങോട്ടേക്ക് തന്നെ സ്ക്രാപ്പർ കൊണ്ട് തന്നെ എടുത്ത് ഇങ്ങോട്ട് ആക്കും സ്ക്രാപ്പ് ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് പിന്നെയും ആ കേക്കിൻ്റെ ക്രംസ് കാണാൻ തുടങ്ങും. അപ്പോൾ അതാണ് ചക്കിമോളടുത്ത് ഈ ഒരു സ്ക്രേപ്പറൊക്കെ കിട്ടിയാലുള്ള കുഴപ്പം. പക്ഷേ എന്നാലും ചക്കിമോൾ ഐസിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യും കേട്ടോ. സ്പാച്ചുല വെച്ചിട്ടായാലും നമുക്ക് ഐസിങ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പാലറ്റ് നൈഫ് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടും വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് ചെയ്ത് ഫുൾ റെഡിയാക്കി വന്നപ്പം കേക്കിൻ്റെ മുകളിൽ കുറച്ച് കേക്കിൻ്റെ ഒരു പാർട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് ലെവലാക്കി കൊടുക്കുമായിരുന്നു. അത് ലെവലാക്കുമ്പോൾ നമ്മുടെ സൈഡൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചെയ്യുകയാണ്. പണ്ടൊക്കെ ഞങ്ങൾ കേക്ക് ഉണ്ടാക്കുമ്പം കുറച്ച് ഐസിങ് ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുക്കാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, കുറച്ച് ടൈമിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് ഇപ്പം ഐസിങ്. പിന്നെ ചെറിയ ചെറിയ ഒരു മിസ്റ്റേക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സ്ക്രേപ്പർ വെച്ച് ചെയ്യുമ്പോഴാണ് നമ്മുടെ കേക്കിൻ്റെ ഐസിങ് ഒക്കെ നന്നായി പെർഫെക്റ്റ് ആയിട്ട് ചെയ്തത് അങ്ങോട്ട് പോവുക. അങ്ങനെയാണ് ചില സമയത്ത് കുറച്ച് ടൈം എടുക്കാറ് സ്ക്രേപ്പർ വെച്ച് ചെയ്യുമ്പം. അല്ലാതെ അത്ര പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്ത് തീർക്കാറുണ്ട്. അമ്മൂട്ടി പിന്നെ കേക്കിനോട് തട്ടാതെ സ്ക്രേപ്പർ വെച്ച് ചെയ്യാൻ പറയുമ്പം അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരാറുണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്യുമ്പം സ്ക്രേപ്പർ കേക്കിനോട് തട്ടാതെ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അതാവുമ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഇതൊന്നും കാണത്തില്ല. ഞാനിവിടെ കേക്കിൻ്റെ സ്ക്രേപ്പറൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കേക്കിൽ നമ്മൾ ഡ്രിപ്പിംഗ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗനാഷ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചോക്ലേറ്റും
പിന്നെ വിപ്പിംഗ് ക്രീം കൊടുത്തിട്ട് ഗനാഷ് തയ്യാറാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം ഈ ഒരു ഗനാഷിലോട്ട് ഞാൻ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വെള്ളമൊന്നും ആവാതെ ശ്രദ്ധിക്കുക. ഇനി ഡ്രിപ്പിംഗ് ആണ്. അപ്പോൾ കുറച്ചൊരു തിക്ക് വേണം, പക്ഷേ ഓവർ തിക്കും ആവരുത്, ഓവർ ലൂസും ആവരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. 1:2 റേഷ്യോയിലാണ് ഞാൻ ഇതെടുത്തിരിക്കണത്. നമ്മൾ ഈ ഗനാഷൊക്കെ നമ്മളെ കേക്കിന് മുകളിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നന്നായിട്ട് സെറ്റായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ക്രീമൊക്കെ ഗനാഷിൻ്റെ കൂടെ ഒലിച്ചു പോകും. അപ്പം ഞാൻ സൈഡിൽ കുറച്ച് നട്ട്സൊക്കെ വെച്ച് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. റോസെറ്റ് നോസിൽ വെച്ചിട്ടാണ് ഞാൻ മുകളിൽ ഒരു റോസ് വരച്ചും കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലവർ ഞങ്ങൾ ഉണ്ടാക്കി, അതിൻ്റെ മുകളിൽ ഗോൾഡൻ ഡസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മളെ കേക്കിൽ ആ ഫ്ലവറില്ലേ, ആ ഫ്ലവർ ഒന്ന് കേക്കിൻ്റെ ആ ഒരു ചോക്ലേറ്റ് പോർഷനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ഡെക്കറേഷനും ഐസിങ്ങും ഒക്കെ കഴിഞ്ഞപ്പം സ്പാനിഷ് ഡിലൈറ്റിനെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് കയറ്റി. ഇനി നമുക്ക് വൈറ്റ് ഫോറസ്റ്റ് ചെയ്യാൻ തുടങ്ങണം. വൈറ്റ് ഫോറസ്റ്റിന് നമ്മൾ സ്പഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇനി ഐസിങ് മാത്രം ചെയ്താൽ മതി. ഞങ്ങൾ സ്പാനിഷ് ഡിലൈറ്റ് കേക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു 12 മണിയായിട്ടുണ്ടാവും. അതുകൊണ്ട് വൈറ്റ് ഫോറസ്റ്റ് ഇനി നാളെ രാവിലെ നേരത്തെ ചെയ്യാമെന്ന് വെച്ചു. സ്പഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇനി ഐസിങ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ അത് രാവിലെ ചെയ്യാമെന്ന് വെച്ചു. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഐസിങ്ങൊക്കെ ചെയ്ത് തുടങ്ങണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ക്രീം ബീറ്റിയുള്ള ബൗളും ബീറ്ററിൻ്റെ ബ്ലേഡും ഒക്കെ ഒന്ന് ഫ്രീസറിൽ കുറച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ എടുത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ഈ ഒരു കേക്കിന് നമുക്ക് 1.5 കപ്പ് ആ ഒരു അളവിൽ വിപ്പിംഗ് ക്രീം മതി. കാരണം ഈ ഒരു കേക്കിന് അധികം ഡെക്കറേഷൻസ് ഒന്നും ഇല്ലല്ലോ വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചിട്ട്. അതുകൊണ്ടാണ് 1.5 കപ്പ് മതിയെന്ന് പറഞ്ഞത്. ഞാൻ എന്താ രാവിലെ ആയപ്പോൾ നമ്മുടെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ വാനില സ്പഞ്ചൊക്കെ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റിന് നമുക്ക് ഡെലിവറി ചെയ്യാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബോക്സിലൊക്കെ കേക്ക് ബോക്സിലൊക്കെ ആക്കി പാക്ക് ചെയ്യായിരുന്നു. സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയായിരുന്നു. നമ്മൾ ഒരു ടോപ്പറും കൂടി വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബർത്ത്ഡേ കേക്കാണ്. അപ്പം ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു ടോപ്പറും കൂടി വെച്ചു കൊടുത്തിട്ടുണ്ട്. ടോപ്പർ ഡെലിവർ ചെയ്യാൻ നേരത്തെ കേട്ടോ വെച്ചു കൊടുത്തത്. ഇനി നമുക്ക് വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഐസിങ് ഒക്കെ ചെയ്യാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ജസ്റ്റ് ഒരു ഫില്ലിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കണം. അതിനുവേണ്ടി ഞങ്ങൾ ഇതവിടെ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഈ ഒരു വിപ്പിംഗ് ക്രീം അടുപ്പത്ത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതാണ്. ഇതിലോട്ടേക്ക് ഗ്രേറ്റഡ് വൈറ്റ് ചോക്ലേറ്റ് ആട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് ചോക്ലേറ്റ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കും, അത് നന്നായിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആയിക്കോളും. ഇതിപ്പോൾ നമുക്ക് കേക്കിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് കൊടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് അരിപ്പയിലൂടെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മളിത് കേക്ക് ഐസിങ് ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ ഗനാഷാണ് കൊടുക്കുന്നതെങ്കിൽ കേക്കിൻ്റെ മുകളിൽ, അതാകുമ്പം കേക്കിൽ ഇങ്ങനെ തരിത്തരി ഒന്നും വരാതിരിക്കാൻ, ആ ഒരു പെർഫെക്ഷൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അരിക്കണമെങ്കിൽ അരിക്കാം. അല്ലെങ്കിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല സ്മൂത്തായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ സ്പാച്ചുല വെച്ച് നന്നായി മിക്സ് ചെയ്യുമ്പം തന്നെ നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫില്ലിങ്ങിലായതുകൊണ്ട് ചെറിയ തരിതരി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. കേക്കിലോട്ടുള്ള ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചെക്കിമോൾ ഇവിടെ ഷുഗർ സിറപ്പ് റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. ഷുഗർ സിറപ്പൊക്കെ നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി നമുക്ക് ചെറി ഫില്ലിംഗ് ഉണ്ടാക്കണം. ഈ ഒരു കേക്കിൽ ചെറി ഫില്ലിംഗ് ഉണ്ടാക്കിയതാണ് ഏറ്റവും കോമഡിയും പിന്നെ എനിക്ക് കരച്ചിൽ വന്നതും. ചെറി ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് ഞാനിതവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ചെറി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ചെറി ഫില്ലിംഗ് ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു കേക്കിൽ ഏറ്റവും വലിയൊരു കോമഡി നടന്നത്.
ഞാൻ ചെറിയ ഫില്ലിങ്ങിലോട്ട് കോൺഫ്ലവർ ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കോൺഫ്ലവർ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്ത് എല്ലാം റെഡിയായി ഒക്കെ റെഡി ആയിട്ട് ഞാൻ ചക്കിമോളടുത്തേക്ക് പോന്നു. ചക്കിമോൾ ലിവിങ് റൂമിൽ ഇരിക്കുകയായിരുന്നു ആ സമയത്ത്. ഞാൻ പറഞ്ഞു ഞാൻ ചെറിയ ഫില്ലിങ് ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാം ചെയ്തു. ചക്കിമോൾ എനിക്ക് മിക്സൊക്കെ ചെയ്ത് തന്നിട്ടോ, എന്താ പറയുക, ഈ കോൺഫ്ലവറൊക്കെ വെള്ളത്തിലൊക്കെ കലക്കി തന്നു, അതൊക്കെ ചെയ്ത് തന്നു. അത് കഴിഞ്ഞ് ചക്കിമോൾ ഇങ്ങോട്ട് പോന്നു. ഞാൻ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം ചെറിയ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി ലിവിങ് റൂമിലോട്ട് വന്നതാണ് ഈ ചെറിയ ഫില്ലിങ് കൊണ്ടിട്ട്. ഞാൻ ഉണ്ടാക്കിയ ചെറിയ ഫില്ലിങ് ചക്കിമോൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിതാ ലിവിങ് റൂമിലോട്ട് വന്നത്. ഞാൻ ഈ ചെറിയ ഫില്ലിങ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു പക്കട ഉപയോഗിച്ചിട്ട് ഞാൻ ആയിരുന്നു ഈ ഒരു പാത്രം പിടിച്ചിരുന്നത്. ഞാൻ ലിവിങ് റൂമിലോട്ട് വന്നു. ലിവിങ് റൂമിൽ ഫാൻ ഓണായിരുന്നു. ഞാൻ ചക്കിമോൾക്ക് കാണിച്ചു കൊടുത്തു ഞാൻ ഉണ്ടാക്കിയ ചെറിയ ഫില്ലിങ്ങൊക്കെ. ചക്കിമോളാണെങ്കിൽ ആ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തു, നന്നായിട്ട് ചെറിയ ഫില്ലിങ്ങൊക്കെ ഒന്ന് മിക്സ് ചെയ്തു. ചക്കിമോൾ ഇങ്ങനെ മിക്സ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ പാത്രം പക്കടേനെ കൊണ്ടാണ് പിടിച്ചിരിക്കുന്നത്, ഇതിപ്പോൾ വീഴുന്ന് പറയലും വീണു, പാത്രത്തിൻ്റെ സൈഡ് പൊട്ടി, ഇത് നേരെ ഫ്ലോറിലോട്ട് വീണ സമയത്ത് ഞാനാണെങ്കിൽ ഇതിന് ചൂടുണ്ടാവുമെന്നൊന്നും ഓർത്തിട്ടുണ്ടായിരുന്നില്ല. ആ ചൂടോടെ പോയിട്ട് ഞാൻ ആ പാത്രം പിടിച്ചു, എൻ്റെ കൈ പൊള്ളി, ആ ഒരു വിരലിൻ്റെ അവിടെ ഉണ്ടല്ലോ വിരലിൻ്റെ ആ ഒരു കാരമലൈസ് ചെയ്തതുപോലെ തോലിങ്ങോട്ട് പോന്നു. പിന്നെ ഞങ്ങൾ വേറൊരു ചെറിയ ഫില്ലിങ് ഉണ്ടാക്കി, അത് നല്ലപോലെയൊക്കെ റെഡിയായി. ഇനി നമുക്ക് വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഐസിങ് ചെയ്യാൻ തുടങ്ങാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കേക്ക് ബോർഡ് എടുത്തിട്ടുണ്ട്, അതിലോട്ട് കുറച്ചൊന്ന് ക്രീം ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്ക് ബോർഡിൽ നിന്ന് ഐസിങ് ചെയ്യുമ്പോൾ തിന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ ഷുഗർ സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഷുഗർ സിറപ്പ് ആക്കി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ക്യൂക്ക് ടിപ്പ് നോസിൽ കൊണ്ടാണ് ഞാനിവിടെ ഐസിങ് ചെയ്യുന്നത്. അതാകുമ്പം എല്ലാ സ്ഥലത്തോട്ടും ഈവനായിട്ട് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ ഒരു രീതിയിൽ ചെയ്തതാണ്. എന്നിട്ട് ക്രീം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലാണ് ചെറി ഫില്ലിങ്സും ഗനാഷൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ മുകളിൽ ചെറിയ ഫില്ലിങ് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ചെയ്യുന്നത് പോലെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഈ ഒരു ചെറിയ ഫില്ലിങ് ഒന്നും ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷാണ് ആക്കി കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കുറച്ച് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ ലെയറിലും ഈ ഒരു ഫില്ലിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഫൈനലൈസിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് അതിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു നോസിൽ വെച്ചിട്ട് കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്.